നമസ്കാരം. സെൻറ്റ് മേരീസ് ITI കാച്ചേരിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ സെക്കൻഡ് ഇയർ ട്രേഡ് തിയറി ഓൺലൈൻ ക്ലാസ് 20 എയർ കണ്ടീഷനിങ്. ഈ ക്ലാസ്സിൽ വാഹനത്തിലെ എയർ കണ്ടീഷനെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പ്രതിപാദിക്കുന്നത്. ആദ്യമായി ഫണ്ടമെൻ്റൽസ് ഓഫ് എയർ കണ്ടീഷനിങ്. എയർ കണ്ടീഷനിങ് ലോവേഴ്സ് ദ ടെമ്പറേച്ചർ ഓഫ് ദ ഇൻകമിങ് എയർ ബിഫോർ ഇറ്റ് എൻറ്റേഴ്സ് ഇൻ ദ ഇൻസൈഡ് ഓഫ് ദി വെഹിക്കിൾ. വാഹനത്തിലെ അകത്തുള്ള ചൂട് കുറയ്ക്കുക, അതാണ് അതിൻ്റെ ഒരു മുഖ്യ ഘടകം. ഇറ്റ് ദെർഫോർ കൂൾസ് ദി ആൻഡ് ഡീഹ്യൂമിഡിഫൈസ് ദ എയർ സ്പേസ് ഇൻ ദ ഡ്രൈവർ പാസഞ്ചർ കമ്പാർട്ട്മെൻറ്റ് ആൻഡ് വെൻ റാപ്പിഡ്ലി ഡീമിസ്റ്റ് ദ ഇൻസൈഡ് ഓഫ് ദ സറൗണ്ടിങ്സ് വിൻഡോസ്. അതിനകത്ത് വാഹനത്തിനകത്ത് തണുപ്പുണ്ടാക്കുകയും ഹ്യൂമിഡിറ്റി കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ വിൻഡോസിലുണ്ടാകുന്ന മിസ്റ്റിനെ ഇല്ലാതാക്കുകയും കാഴ്ച, അതായത് വിൻഡോസ് ഗ്ലാസ്സിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച മങ്ങൽ കുറയ്ക്കുക, മഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന അത് കുറയ്ക്കുകയാണ് ഇതിൻ്റെ ഒരു ധർമ്മം. ആസ് എ റിസൾട്ട് ഇൻ ആൻ ഇംപ്രൂവ്മെൻറ്റ് ഇൻ കംഫർട്ട്, അൾട്ടർനസ് ആൻഡ് റിഡക്ഷൻ ഇൻ ഡ്രൈവിംഗ് ഫാറ്റിക് ഈസ് അച്ചീവ്ഡ് ഫോർ ബോത്ത് ഡ്രൈവർ ആൻഡ് പാസഞ്ചർ. വാഹനത്തിൻ്റെ അകത്ത് തണുപ്പ് ഉണ്ടാവുകയും വിൻഡോസിൽ ഡീമിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി യാത്ര ചെയ്യുന്ന ഡ്രൈവർക്കും പാസഞ്ചറിനും ഒരു കംഫർട്ടായിട്ടുള്ള ഒരു യാത്ര ഉണ്ടാകും. അതുപോലെ തന്നെ യാത്രയുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ AC-യുടെ ഒരു ധർമ്മം. ഓപ്പറേറ്റിംഗ് പ്രിൻസിപ്പിൾ ഓഫ് AC. AC-യുടെ ഒരു എന്താണ് അതിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് പ്രിൻസിപ്പിൾ എന്നുള്ളത് നമുക്ക് നോക്കാം. എയർ കണ്ടീഷനിങ് മെയിൻ പ്രിൻസിപ്പിൾസ് ആർ ഇവാപ്പറേഷൻ ആൻഡ് കണ്ടൻസേഷൻ, ദെൻ കംപ്രഷൻ ആൻഡ് എക്സ്പാൻഷൻ. 4 ഘടകങ്ങളാണ് നമ്മളിതിൽ കാണുന്നത്. ഒന്ന് ഇവാപ്പറേഷൻ, അതോടൊപ്പം കണ്ടൻസേഷൻ, കംപ്രഷൻ ആൻഡ് എക്സ്പാൻഷൻ. എന്താണ് ഇവാപ്പറേഷൻ? ഹീറ്റ് ടേക്ക് അവേ ഫ്രം ദി ഒബ്ജക്റ്റ്. ഒരു ഒബ്ജക്റ്റിൽ നിന്ന്, ഒരു വസ്തുവിൽ നിന്ന് ചൂട് എടുത്ത് കളയുക, ചൂടിനെടുത്ത് മാറ്റുക. ചൂടിനെടുത്ത് മാറ്റുക എന്ന് പറയുമ്പോൾ അവിടെ തണുപ്പ് അനുഭവപ്പെടും. അതാണല്ലോ അതിൻ്റെ ഒരു അടുത്തൊരു കാര്യം. അതിന് ഉദാഹരണത്തിന്, ഇഫ് യു റബ് എ ലിറ്റിൽ സർജിക്കൽ സ്പിരിറ്റ്സ് ഓൺ യുവർ ഹാൻഡ്, ദെൻ യുവർ ഹാൻഡ് വിൽ ഫീൽ കോൾഡ്. സ്പിരിറ്റ്, സർജിക്കൽ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ആ സ്പിരിറ്റ് നമ്മുടെ കൈത്തണ്ടയിലൊന്ന് തോണ്ടുക അല്ലെങ്കിൽ ഒന്ന് തേക്കുക. അപ്പോൾ നമുക്ക് കയ്യിൻ്റെ അവിടെ ഒരു തണുവ് ഫീൽ ചെയ്യും. ഇറ്റ് ഈസ് ബിക്കോസ് ദ സ്പിരിറ്റ്സ് ഓൺ ദ ബാക്ക് ഓഫ് ദി ഹാൻഡ് സ്റ്റാർട്ട് ടു ഇവാപ്പറേറ്റ്. അതെന്താ സംഭവിക്കുന്നത്? സ്പിരിറ്റ് നമ്മുടെ കയ്യിലുണ്ടാകുന്ന ചൂടിനെ ആഗിരണം ചെയ്തുകൊണ്ട് അത് വേപ്പറായിട്ട് മാറുക ചെയ്യുന്നത്. ആസ് ദ സ്പിരിറ്റ് ഇവാപ്പറേറ്റ്സ് ഇറ്റ് ടേക്സ് അവേ ഹീറ്റ് ഫ്രം ദ സർഫസ് ഓഫ് യുവർ സ്കിൻ. ഇറ്റ് ഈസ് ഇവാപ്പറേഷൻ. നമ്മുടെ കയ്യിൻ്റെ അകത്തെ ചൂട് എടുത്തുകൊണ്ട്, അത് കാരണം ആ സ്പിരിറ്റ് വേപ്പറായിട്ട് പോയി. നമ്മുടെ കൈത്തണ്ടയിലുണ്ടാകുന്ന ചൂടിനെ എടുത്തുകൊണ്ടാണ് ആ ചൂട് ഉപയോഗിച്ചാണ് അത് ഇവാപ്പറേഷൻ, അത് വേപ്പറായത്. അതിനെയാണ് നമ്മൾ ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത് കണ്ടൻസേഷൻ. It is the change of water from its gaseous form into liquid water. അതായത് വെള്ളം, അതല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഫോം, ഗ്യാസ് ആയ വെള്ളത്തിനെ മാറ്റിക്കൊണ്ട് അത് ലിക്വിഡ് ഫോമിലേക്ക് മാറ്റുക. വാട്ടർ വേപ്പറിനെ ലിക്വിഡ് ഫോമിലേക്ക് മാറ്റുക. അതിനാണ് നമ്മൾ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട്, വെൻ സംബഡി വാക്സ് ഇൻ ഫ്രം ദ കോൾഡ് ദെയർ ഗ്ലാസസ് സ്റ്റീം അപ്പ്. നമ്മൾ തണുപ്പിൽ നടക്കുകയാണെങ്കിൽ അവരുടെ ഗ്ലാസ്സിൽ ഒരു സ്റ്റീം ഉണ്ടാവുമെന്ന് കാണാം. ദ മോയ്സ്ചർ എയർ ഓഫ് ദി ടേക്ക് അവേ കൂൾസ് ആസ് ദ കോണ്ടാക്ട് ദ കോൾഡ് സർഫസ് ഓൺ ദ ഗ്ലാസ് ആൻഡ് ദ എയർ ഹാസ് ലെസ് കപ്പാസിറ്റി ടു ഹോൾഡ് മോയ്സ്ചർ, സോ ഇറ്റ് കണ്ടൻസ് ഇൻ ടു വാട്ടർ ഓൺ ദി ഗ്ലാസ്. ഇറ്റ് ഈസ് കണ്ടൻസേഷൻ. അപ്പോൾ നമ്മൾ തണുത്ത സ്ഥലത്ത് നമ്മൾ നടക്കുകയാണെങ്കിൽ ആ ഗ്ലാസ്സിൽ എയറിൻ്റെ അംശം തട്ടി അവിടെ ആ എയർ തണുപ്പ് ആയി ആ തണുപ്പ് കൊണ്ട് അത് കണ്ടൻസ് ചെയ്ത് അത് ബാഷ്പീകരിച്ച എയറിൻ്റെ മറ്റൊരു പതിപ്പിലേക്ക്, അതായത് അത് വെള്ളത്തുള്ളികളായിട്ട് മാറും. അങ്ങനെ ബാഷ്പീകരിച്ച എയർ വെള്ളത്തുള്ളികളായിട്ട് മാറുന്നതിനെയാണ് നമ്മൾ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ വാഹനത്തിനകത്ത് മഴ പെയ്യുന്ന സമയത്ത് ഗ്ലാസ് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഉൾഭാഗത്ത് നമുക്ക് വെള്ളത്തുള്ളികൾ നിൽക്കുന്ന പോലെ തോന്നും. കാരണം പുറത്തെ തണുവ് ഗ്ലാസ്സിലുണ്ട്, അകത്തെ എയറിലുള്ള ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ എയറിൻ്റെ വെള്ളത്തിൻ്റെ അംശം ആ ഗ്ലാസ്സിൽ പറ്റിപ്പിടിച്ച് തണുത്ത് ഉറഞ്ഞ് കണ്ടൻസ് ചെയ്താണ് അതിൽ വെള്ളത്തുള്ളികളായിട്ട് മാറുന്നത്.
അങ്ങനെ അന്തരീക്ഷത്തിലുള്ള ജലാംശം തണുത്ത് അത് വെള്ളമായിട്ട് മാറുന്നതിനാണ് കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. അടുത്ത ഹീറ്റ് ഓഫ് കംപ്രഷൻ. ഹാവ് യു എവർ നോട്ടീസ്ഡ് വെൻ യു പമ്പ് അപ്പ് എ ബൈസിക്കിൾ ടയർ വിത്ത് എ ഹാൻഡ് പമ്പ് ദാറ്റ് ദ എൻഡ് ഓഫ് ദി പമ്പ് ഗെറ്റ്സ് ഹോട്ട്? നമുക്കറിയാം, സൈക്കിളിൽ എയർ അടിക്കുക, പമ്പ് കൈ കൊണ്ട് അമർത്തിണ്ടാക്കുന്ന പമ്പിൽ ഉപയോഗിച്ച് എയർ അടിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ പമ്പ് ചൂടാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. This is because the energy that you have put into the air by pumping it has not only compressed it but has also caused the air molecules to push closer together, so giving off heat with the friction. നമ്മൾ എയറിനെ കംപ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ മോളിക്യൂളുകൾ ഒന്നിനൊന്നിനുള്ളിലേക്ക് കയറി ചുരുങ്ങുകയും അതോടൊപ്പം തന്നെ അതിൽ ഹീറ്റ് ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഫ്രിക്ഷൻ മൂലം അതിൽ ഹീറ്റ് ഉണ്ടാകുന്നു. ഉദാഹരണം, compression. At some point of glasses will eventually become liquid. ചില സ്ഥലങ്ങളിൽ നമുക്ക് വെള്ളത്തുള്ളികൾ കാണാൻ സാധിക്കും. എങ്ങനെയാണ്? അത് ഡിറ്ററൻറ്റ്. ഇറ്റ് ലിക്വിഡ് ഇൻസൈഡ് ദ ക്യാൻ, യു ക്യാൻ ഹിയർ ഇറ്റ് വെൻ യു ഷെയ്ക്ക്, ബട്ട് ഇറ്റ്സ് ഈസ് എ ഗ്യാസ് വെൻ ഇറ്റ് കംസ് ഔട്ട് ആൻഡ് ഹിസ് യുവർ അണ്ടർസ്റ്റാൻഡിങ്. നമുക്കറിയാം, സ്പ്രേകളൊക്കെ നമ്മൾ കുലുക്കി കഴിഞ്ഞിട്ടുള്ള ഗ്ലാസ് ആയിട്ട് നമുക്ക് കാണാം. പക്ഷെ അത് പുറത്തേക്ക് വരുമ്പോൾ അത് മറ്റേ വെള്ളത്തുള്ളികൾ മാറി സ്പ്രേ രൂപത്തിലാണത് പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ രൂപത്തിലാണത് പുറത്തേക്ക് വരുന്നത്. ദ പ്രഷർ ഇൻസൈഡ് ദ ക്യാൻ ഈസ് ഹയർ, സോ ദ പ്രൊപ്പലൻറ്റ് ഇൻസൈഡ് ദ ലിക്വിഡ്. നമ്മൾ അതിൻ്റെ അകത്ത് പ്രഷർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഗ്യാസ് അത് ലിക്വിഡ് ഫോമിലേക്ക് വരികയാണ് ഉണ്ടാകുന്നത്. കൂളിംഗ് ബൈ expansion. Going back to the deodorant, you will notice also how cold it feels, that because the propellant has just expanded in volume quickly. നമ്മൾ ആ സ്പ്രേ അടിക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് വരുന്നതോടുകൂടി അതിന് ചെറിയൊരു തണുപ്പും നമുക്ക് ഫീൽ ചെയ്യും. അത് വോളിയത്തിൻ്റെ വ്യത്യാസം പെട്ടെന്ന് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അതിൽ തണുവ് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ബേസിക് കമ്പോണൻസ് ഓഫ് AC. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ആമുഖം പറഞ്ഞെന്ന് മാത്രം. 4 കാര്യങ്ങൾ: ഇവാപ്പറേഷൻ, കണ്ടൻസേഷൻ, കംപ്രഷൻ ആൻഡ് എക്സ്പാൻഷൻ. ഈ 4 കാര്യങ്ങൾ നമ്മുടെ എ സിയിൽ കാർ AC വർക്കിങ്ങിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോന്നിൻ്റെ പേര് നോക്കാം. കംപ്രസർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, അതിലാണ് കംപ്രസ് ചെയ്യുന്നത്. മാഗ്നറ്റിക് ക്ലച്ച്. കണ്ടൻസറിങ് നടക്കുന്നതിന് ഒരു ഉപകരണമാണ് കണ്ടൻസർ. ഇനി ഡ്രൈവർ ഓർ റിസീവർ. നമ്മുടെ ഇവിടെ ലോക്കൽ ഷോപ്പിലൊക്കെ പറയുക റിസീവർ ഡ്രൈവർ എന്നാണ്. ഇവിടെ നമ്മുടെ ബുക്കിൽ ഡ്രൈവർ റിസീവർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇവാപ്പറേഷൻ നടക്കുന്നത് ഉള്ളൊരു ഉപകരണമാണ് ഇവാപ്പറേഷൻ. പിന്നെ ഒന്ന് ബ്ലോവർ, പിന്നെ അടുത്തത് എക്സ്പാൻഷൻ വാൽവ്. എക്സ്പാൻഷൻ ഉണ്ടാവും നമ്മൾ നേരത്തെ പറഞ്ഞു, അതിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് എക്സ്പാൻഷൻ വാൽവ്. അതായത് നമ്മൾ കംപ്രസറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കംപ്രസർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അതിൻ്റെ പേര് കൊണ്ട് കംപ്രസ് ചെയ്യുക. എന്താണ് ചെയ്യുന്നത്? ദ കംപ്രസർ ടേക്സ് ലോ പ്രഷർ കൂൾ റെഫ്രിജറൻറ്റ് ആൻഡ് മേക്ക് ഇറ്റ് ഹോട്ട് ബൈ കംപ്രസിങ് ഇറ്റ്. ഒരു റെഫ്രിജറൻറ്റ് നമ്മുടെ AC അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്ത്, നമുക്കറിയാം ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ കുറേ കോയിലൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തോ ലിക്വിഡ് ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ AC സിസ്റ്റത്തിൽ, കാറിൻ്റെ AC സിസ്റ്റത്തിൽ ഒരു റെഫ്രിജറൻറ്റ് ഉണ്ടാവും. അതിന് ഒരു ചില പേരുകൾ നമ്മൾ കാണുന്നുണ്ട്. അത് പണ്ട് കാലങ്ങളിൽ ഫ്രീയോൺ 12 എന്നൊരു ഗ്യാസാണ് ഉപയോഗിച്ചിരുന്നത്. അത് മാറി ആ ഫ്രീയോൺ 12 അന്തരീക്ഷത്തിൽ ഓസോൺ പാളികൾ വിള്ളലുണ്ടാക്കും. കാരണം AC കഴിക്കുക, അത് ഗ്യാസ് പുറത്തേക്ക് പോവുക, അപകടം വരുമ്പോഴോ എങ്ങനെയെങ്കിലൊക്കെ AC റിമൂവ് ചെയ്ത് റിഫിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഗ്യാസ് പുറത്തേക്ക് വരും. അപ്പോൾ ഓസോൺ പാളികൾ വിള്ളലുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊന്ന് മാറ്റി 134A എന്ന് പറഞ്ഞൊരു ഗ്യാസാണ് ഇപ്പോൾ അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗ്യാസ് നമ്മൾ സിസ്റ്റത്തിൽ മുഴുവനായിട്ടും കടത്തി വിട്ടുണ്ടാവും. നമ്മൾ കുറേ ഭാഗങ്ങൾ നേരത്തെ കണ്ടു, അത് മുഴുവൻ പൈപ്പുകൾ വെച്ച് യോജിപ്പിച്ചേക്കാണ്. ഈ പൈപ്പുകളെല്ലാം യോജിപ്പിച്ചതിൻ്റെ ഉള്ളിൽ മുഴുവനും ഈ റെഫ്രിജറൻറ്റ് എന്ന് പറഞ്ഞൊരു സംഗതി അതിനുള്ളിലുണ്ട്. അതിന് 2-3 ഫോം നമ്മൾ നേരത്തെ പോലെ പറഞ്ഞു. അത് ഗ്യാസാവും, ലിക്വിഡാവും. അങ്ങനെ ഈ കംപ്രസർ എന്ന് പറഞ്ഞ ഉപകരണം ഉപയോഗിച്ച് ഈ റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്യുമ്പോൾ ആ ഗ്യാസ് ഫോമിലുണ്ടായിരുന്നതിനെ കംപ്രസ് ചെയ്യുമ്പോൾ അത് ലിക്വിഡ് ഫോമിലേക്കായിട്ട് അത് മാറും.
അതോടൊപ്പം തന്നെ അത് കംപ്രസ് ചെയ്യുമ്പോൾ ചെറിയ ചൂടും അതിൽ ഉണ്ടാവും. 2 to 6 pistons that resemble the one of the your engine to the actual compressing. നമ്മുടെ കംപ്രസറിനകത്ത് 6 ഒരു പിസ്റ്റണുകൾ ഉണ്ടാവും. ഈ 6 പിസ്റ്റൺ ഉപയോഗിച്ച് നമ്മൾ അതിനെ കംപ്രസ് ചെയ്യണം. കംപ്രസ് ചെയ്ത് അതിനെ നമ്മൾ ഗ്യാസിന് കംപ്രസ് ചെയ്ത് ലിക്വിഡാക്കി മാറ്റും. എ വി ബെൽറ്റ് ഫ്രം ദ എൻജിൻ ഡ്രൈവ്സ് ആൻഡ് യൂണിറ്റ് ആൻഡ് എ മാഗ്നറ്റിക് ക്ലച്ച് ഓൺ ഇറ്റ്സ് ഫ്രണ്ട് ഡിസ്കണക്ട് ഇറ്റ് വെൻ ദെയർ എയർ കണ്ടീഷണർ സ്വിച്ച് ഓഫ്. Some systems cycle the compressor on and off control temperature inside the car. കാറിൻ്റെ അകത്തെ ടെമ്പറേച്ചർ നോക്കിക്കൊണ്ട് ചില കംപ്രസർ ഓൺ ഓഫ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് ആവും. അതല്ലെങ്കിൽ ഈ മാഗ്നറ്റിക് ക്ലച്ച് ഉപയോഗിച്ചാണ് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കംപ്രസർ ഓൺ ആവുന്നതും ഓഫ് ആവുന്നതും. അത് നമുക്ക് പിന്നീട് കാണാം. വി ബെൽറ്റ് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വാട്ടർ പമ്പിൽ കൊടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് കൊടുക്കുന്നത് പോലത്തെ ഒരു വി ബെൽറ്റ് അല്ല. വ്യത്യാസമുണ്ട്. ഇതിന് കുറച്ച് അടുത്ത് നമുക്ക് കാണുമ്പോൾ കാണാം. കാരണം വെച്ചാൽ അതിൻ്റെ ബെൽറ്റ് ഒരു വി പോലെ അല്ല, എന്നാലും നമ്മളിതിൽ വി ബെൽറ്റ് എന്നാണ് പറയുന്നത്. ഇൻ ദീസ് ദ മാഗ്നറ്റിക് ക്ലച്ച് ഈസ് വയർഡ് ടു ദ ഓൺ ഓഫ് സ്വിച്ച് ആൻഡ് തെർമോസ്റ്റാറ്റ്. ഇത് നമ്മുടെ മാഗ്നറ്റിക് ക്ലച്ച് നമുക്കൊരു വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുണ്ടാകും. അത് സ്വിച്ചിലേക്കാണ് പോകുന്നത്. സ്വിച്ച് ഇടുമ്പോഴാണ് അതിനുള്ള പ്രവർത്തനം. അത് നമുക്ക് വഴിയെ നോക്കാം. The compressor should be easy to find. Look for a comparatively large object with a pulley and fan belt, 2 rubber hoses about an inch in diameter and valves on top that look like say ones on your tires. ഇത് നമ്മുടെ ആൾട്ടർനേറ്റർ പോലെ തന്നെ എൻജിനിൽ നിന്ന് ഡ്രൈവ് ഉപയോഗിച്ച് തിരിക്കുന്നതാണ്. ഇത് ആൾട്ടർനേറ്ററിൻ്റെ ഫ്രണ്ടിൽ ആൾട്ടർനേറ്ററിൻ്റെ ഓപ്പോസിറ്റ് സൈഡോ അതിൻ്റെ അടിയിലോ മുകളിലൊക്കെ ആയിട്ട് ഇത് ഓരോ വാഹനത്തിൽ പല സ്ഥലങ്ങൾ പിടിപ്പിക്കുക. നമുക്കത് നോക്കാം. When you find it, track down the compressor clutch where there should be only one wire going to the compressor. അപ്പോൾ നമ്മളതിൽ നോക്കിക്കഴിഞ്ഞാൽ കംപ്രസറിൻ്റെ അകത്തേക്ക് ഒരു വയറ് മാത്രം പോയിട്ടുള്ളൂ എന്ന് നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ തന്നെ കംപ്രസറിൻ്റെ നമ്മൾ നോക്കി കണ്ടു കഴിഞ്ഞാൽ ആയിരിക്കും വയർ പോയതായിട്ട് ഒരു വയർ മാത്രം പോയത് കാണാനായിട്ട് സാധിക്കും. ഇഫ് സോ നോട്ട് ഇറ്റ്സ് റേറ്റിംഗ് ആൻഡ് ബൈ എ റീപ്ലേസ്മെൻറ്റ് ടു കീപ്പ് ആസ് എ സ്പെയർ ഇൻ ദ ഗ്ലൗ കമ്പാർട്ട്മെൻറ്റ്. ഇതിൽ ഒരു വയർ മാത്രം പോയിട്ടുള്ളൂ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ പ്ലസ് മാത്രം പോയാൽ മതി. ആ കംപ്രസറിൻ്റെ ബോഡി എർത്താവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബോഡി എർത്താവുള്ള സംവിധാനമാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരു വയർ മാത്രം പോയാൽ മാഗ്നറ്റിക് ക്ലച്ച് മാഗ്നറ്റ് ആവുന്ന സംവിധാനങ്ങളൊക്കെ നമുക്ക് നോക്കാം. അടുത്തായി നമുക്കതിൻ്റെ ഒരു പടം, കംപ്രസറിൻ്റെ ഒരു പടം നമ്മൾ പുസ്തകത്തിൽ 85-ാമത്തെ പേജിൽ ഫോർത്ത് സെമസ്റ്ററിലുള്ള പടമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അടുത്ത വേറൊരു വീഡിയോ നമുക്കിതിൽ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന പുള്ളി, ഇതിലിപ്പോൾ നമുക്കൊരു വി ബെൽറ്റ് പോലത്തെ പുള്ളിയാണ് കൊടുത്തിട്ടുള്ളത്. അവ 2-3 ടൈപ്പ് ഉണ്ട്. നേരത്തെ കൊടുത്തതിൽ വി ബെൽറ്റ് മാത്രമല്ല സ്വല്പം കുറേ വരകൾ അടങ്ങിയ ഒരു ബെൽറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ 2 പടങ്ങളും കാണിച്ചു. ഇതിൽ വി ബെൽറ്റ് ആയിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ കാണുന്നതാണ് മാഗ്നറ്റിക് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഇരിക്കുന്നൊരു സ്ഥലം ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് നമുക്ക് നോക്കാം. AC കംപ്രസർ അത് വാഹനത്തിൽ ഇരിക്കുന്നൊരു ഭാഗം, ഈ കാണുന്ന 2 പൈപ്പ് കാണുന്നിടത്താണ് അതിരിക്കുന്നത്. അത് നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ ഓരോ വാഹനത്തിലും പല സൈഡിലായിരിക്കേണ്ടവ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ വാഹനത്തിൽ ഈ വണ്ടിയിൽ നമുക്കത് നോക്കുമ്പോൾ കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കത് കാണണമെങ്കിൽ നമുക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ നമുക്ക് കാണാം. ഇത് വേറൊരു വാഹനം കാണിച്ചു തരികയാണ്. ഇതിൻ്റെ AC കംപ്രസർ ഇരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് മുകളിലാണ്. അപ്പോൾ ഇത് അഴിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് പല സൈഡിൽ പല ഓരോ വാഹനത്തിലും അതിൻ്റെ എഞ്ചിനീയേഴ്സ് ഡിസൈൻ ചെയ്ത പോലെ മാറിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ വാഹനത്തിൽ വളരെ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നത്. മറ്റേ നേരത്തെ കണ്ട വാഹനത്തിൽ ഇരിക്കുന്നത് വേറെ സ്ഥലത്താണ്. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഇത് കാണിച്ചു തരുന്നത് നേരെ കാണുന്നതാണ് കംപ്രസർ. അത് കാണണമെങ്കിൽ നമുക്ക് ഈ ടയറിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു ഫ്ലാപ്പ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കംപ്രസറിൻ്റെ പൊസിഷൻ. അത് മാഗ്നറ്റിക് ക്ലച്ച്. ഈ മാഗ്നറ്റിക് ക്ലച്ച് എന്ന് പറയുമ്പോൾ
അതിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ക്ലച്ചസ് ഈസ് യൂസ്ഡ് ടു കണക്ട് ഓർ ഡിസ്കണക്ട് ദ ഡ്രൈവർ ടു ദി കംപ്രസർ. അപ്പോൾ ഈ കംപ്രസർ വർക്ക് ചെയ്യുന്ന ഷാഫ്റ്റിലേക്ക് പവർ കൊടുക്കുകയും ഡിസ്കണക്ട് ചെയ്യും. നമ്മൾ വാഹനത്തിലെ ക്ലച്ച് എന്നുള്ളത് ഇത് നമ്മൾക്കറിയാം, ഗിയർ ബോക്സിലേക്ക് പവർ വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കണ്ട. അതിലുപയോഗിക്കുന്ന ക്ലച്ചിനെ പോലെ തന്നെയാണ് മാഗ്നറ്റിക് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കംപ്രസർ വർക്ക് ചെയ്യണമെങ്കിൽ അത് വർക്ക് ചെയ്യിക്കാം, അല്ലെങ്കിൽ ആ പുള്ളി മാത്രം തിരിയുള്ള ഉള്ളിലത്തെ ഷാഫ്റ്റ് തിരിയില്ല, അതായത് അതിൻ്റെ പിസ്റ്റനൊന്നും വർക്ക് ചെയ്യില്ല. ഇനി അതിൻ്റെ ഓപ്പറേഷൻ നോക്കുമ്പോൾ when the voltage is applied to the clutch field coil, the clutch plate is down into the contact with the pulley and the compressor rotates. അപ്പോൾ നമ്മൾ കറണ്ട് കംപ്രസറിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ക്ലച്ച് മാഗ്നറ്റാവും, ആ ക്ലച്ച് മാഗ്നറ്റോട് കയറി പിടിക്കും. അത് അങ്ങനെ വരുമ്പോൾ നമുക്കത് പുള്ളി തിരിയുന്നതോടൊപ്പം തന്നെ കംപ്രസറും തിരിയാനായിട്ട് തുടങ്ങും. When voltage is disconnected from the clutch field coil, the clutch plate is released and the compressor ceases to rotate. അങ്ങനെ നമ്മൾ കറണ്ട് അതിലേക്ക് കൊടുക്കുന്നത് ഫീൽഡ് കോയിലേക്ക് വോൾട്ടേജ് കൊടുക്കുന്നത് നിർത്തുകയാണെങ്കിൽ ആ ഫീൽഡ് കോയിലിൽ കറണ്ട് നിൽക്കും, ആ മാഗ്നറ്റിക് ക്ലച്ച് വിടും, അപ്പോൾ കംപ്രസർ തിരിയുന്നത് അവിടെ നിൽക്കുകയും ചെയ്യും. ആ മാഗ്നറ്റിക് ക്ലച്ചിൻ്റെ അയച്ചു വെച്ചിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഫിഗർ നമ്പർ 2 നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ 86ാമത്തെ പേജിലുണ്ട്. ഫീൽഡ് കോയിൽ, പുള്ളി, അതിനൊന്നുണ്ട് സ്നാപ്പ് റിങ്, അതിൻ്റെ ഷിമ്മ്, അതിൻ്റെ ക്ലച്ച് പ്ലേറ്റ്. അടുത്തത് നമുക്കൊരു കംപ്രസറിൻ്റെ ഇപ്പോൾ കണ്ട കംപ്രസറിൻ്റെ ചെറിയൊരു വീഡിയോ ഒരു ഭാഗം നമുക്ക് നോക്കാം. AC കംപ്രസർ നമ്മൾ നേരത്തെ ഇരിക്കുന്ന പൊസിഷൻ കണ്ടു. ഇതാണ് AC കംപ്രസർ, അതിൻ്റെ മാഗ്നറ്റിക് ക്ലച്ച്, അതിൻ്റെ ബെയറിങ്, ഇതാണ് അതിൻ്റെ ഫീൽഡ് കോയിൽ. ഇതിൽ കറണ്ട് കൊടുക്കുമ്പോഴാണ് അത് കാന്തായിട്ട് പിടിക്കുന്നത്. പിന്നെ അത് വർക്കിങ് ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകമാണ്, നമുക്ക് ഇതിൽ വി ബെൽറ്റ് അല്ല ഈ കംപ്രസറിന് കാണിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ 1-2 കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇത് ഇവിടെ ഒരു കപ്ലർ കൊടുത്തിരിക്കുന്നു, അതിലൊരു വയറാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഒരു വയർ അങ്ങനെ നേരെ എർത്താവുന്നുണ്ട്. ഇതിൽ 2 വയർ വരുന്നുണ്ടാവാം. എല്ലാവരിലും ഇതിലിപ്പോൾ 2 കപ്ലർ കാണിച്ചിട്ടുണ്ട്. അത് ഒരെണ്ണം ബോഡിയിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാം. ആ ബെൽറ്റ് വി ബെൽറ്റ് അല്ല, വീതി കൂടിയ ഒരു ബെൽറ്റാണ് ഇതിൽ കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഇതിൽ ബാറ്ററിയിൽ നിന്നൊരു എർത്ത് നമുക്ക് ഇതിൻ്റെ ബോഡിയിലേക്ക് കൊടുക്കുന്നത് കാണാം. അതുപോലെ തന്നെ പ്ലസും കൊടുത്തു. അപ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നോക്കാൻ ശ്രദ്ധിക്കാം. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പോകുന്നതും അകത്തേക്ക് വരുന്നതും കാണും. കറണ്ട് കൊടുക്കുമ്പോൾ അത് പിടിച്ചു, അപ്പോൾ തിരിയുമ്പോൾ ആ പുള്ളി മാത്രമല്ല തിരിയുന്നത്, ആ കംപ്രസർ അടക്കം തിരിയുന്നുണ്ട്. വിട്ട് കഴിഞ്ഞാൽ അത് ഫ്രീ ആയിട്ട് തിരിയും. അപ്പോൾ ആ ക്ലച്ചിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതാണ് മാഗ്നറ്റിക് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ മാഗ്നറ്റിക് ക്ലച്ച് വേണമെങ്കിൽ ഇതെന്തിനാണ് കൊടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ, ആവശ്യമില്ലാത്ത നേരത്തെ ഈ കംപ്രസർ തിരിയുകയാണെങ്കിൽ എഞ്ചിനൊരു ലോഡാണ്. അപ്പോൾ അത് എപ്പോഴും ആ ലോഡിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം എഞ്ചിന് ലോഡ് വരുത്തുകയും, അല്ലാതെ ഫ്രീ ആയിട്ട് ഒരു പുള്ളി വെറുതെ ആ ബെയറിങ്ങിൽ കറങ്ങുകയും മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് മൈലേജിൽ ഷോർട്ടേജ്, AC ഇടുമ്പോൾ ചെറിയൊരു മൈലേജ് കുറവുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. ആ മൈലേജ് കുറവ് ഇവിടെ ഉണ്ടാകുന്നില്ല. അതാണ് ഇത് വയ്ക്കുന്നതിൽ പ്രധാനപ്പെട്ട കാരണം. ഇത് ഇത്രയും നമ്മളിത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇതോടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.